ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ നേരിടുന്ന ഒരു പ്രശ്നമാണ് കഫക്കെട്ട്. ചിലർക്ക് കഫക്കെട്ട് പിടിപെട്ടാൽ പിന്നെ മാറിക്കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇംഗ്ലീഷ് മരുന്നുകൾ കഴിച്ച് പോക്കറ്റ് കാലിയാക്കുകയാണ് പതിവ്. എന്നാൽ ഇനി വീട്ടിൽ ഇരുന്ന് തന്നെ കഫക്കെട്ട് നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. ഈ പാനീയം കുടിച്ചാൽ എത്ര വലിയ കഫക്കെട്ടും മാറുമെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. നമുക്കിത് ഉണ്ടാക്കുവാനായി ആവശ്യമുള്ള സാധനങ്ങൾ: ഒരു 5 അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു 5 ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു പകുതി നാരങ്ങ ലെമൺ. നമുക്കിതെല്ലാം ചെറിയ കഷ്ണങ്ങളായി ഒന്ന് നുറുക്കിയെടുക്കാം. ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ചതച്ചെടുക്കുമ്പോൾ വേഗം ചതഞ്ഞു കിട്ടാനാണ്. നമ്മൾ നുറുക്കിയെടുത്ത വെളുത്തുള്ളിയും ഇഞ്ചിയും നാരങ്ങയും നമുക്കിനി ഒന്ന് ചതച്ചെടുക്കാം. ഈ ചതച്ചെടുത്തിരിക്കുന്ന മിശ്രിതം നമുക്കിനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് നമുക്ക് 2 ഗ്ലാസ് വെള്ളം, ഞാൻ ഇതുപോലത്തെ ഒരു ഗ്ലാസ്സിൽ 2 ഗ്ലാസ് വെള്ളമാണ് ചേർക്കുന്നത്. ഈ 2 ഗ്ലാസ് വെള്ളം ചേർത്തതിന് ശേഷം നമുക്കിത് തിളപ്പിക്കണം. തിളപ്പിച്ച് 1 ഗ്ലാസ് വെള്ളമാക്കി വറ്റിച്ചെടുക്കണം. നമുക്കിനി ഗ്യാസ് ഓൺ ചെയ്യാം. നമ്മൾ ഗ്യാസ് കത്തിച്ചു കഴിഞ്ഞു. നമുക്കിനി ഇത് തിളപ്പിക്കാനായി വയ്ക്കാം. അല്പനേരം ഇരിക്കട്ടെ. നമുക്കിത് മൂടി വയ്ക്കാം. നമുക്ക് കാണാം, ഇപ്പോൾ അത് നന്നായി തിളക്കുന്നുണ്ട്. വെട്ടി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് 1 ഗ്ലാസ്സായി വറ്റുമ്പോഴേക്കും നമുക്കിത് അടുപ്പിൽ നിന്ന് പുറത്തെടുക്കാം. നമുക്കിനി തുറന്നു നോക്കാം. ഏകദേശം 1 ഗ്ലാസ്സായി ഇത് വറ്റിക്കഴിഞ്ഞു. നമുക്കിനി തീ ഓഫ് ചെയ്ത് ഇത് പുറത്തെടുക്കാം. നമുക്കിനി ഈ മിശ്രിതം ഒരു ഗ്ലാസ്സിലേക്ക് അരിച്ചൊഴിച്ച് മാറ്റിവെക്കാം. കൃത്യം 1 ഗ്ലാസ്സായി ഇത് വറ്റിക്കിട്ടിയിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം ഇത് അല്പമായി കഴിക്കാവുന്നതാണ്. ഇത് ഏതു പ്രായക്കാർക്കും കഴിക്കാം. എത്ര വലിയ കഫക്കെട്ടും സ്ഥിരമായി ഈ പാനീയം കഴിക്കുന്നതിലൂടെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഫലപ്രദമായി കണ്ടാൽ ഷെയർ ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.